മൂന്നാർ ഒരു റൈഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ മാങ്കുളം പോകുന്ന വഴിയാണ്. മൂന്നാറിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി വിരിവാറ കൂടി മാങ്കുളം പോവാണ്. നാളത്തെ ഒരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം നേരെ മാങ്കുളത്ത് പോയിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി സ്റ്റേ ചെയ്യുക. അതിനുശേഷം നേരെ മാങ്കുളത്ത് ചില ഇതേവരെ എക്സ്പ്ലോർ ചെയ്യാത്ത ചില സ്ഥലങ്ങളുണ്ടെന്ന് ഇങ്ങനെ കേട്ടു. അപ്പോൾ നേരെ അവിടെ പോയിട്ട് ആ ഒരു സ്ഥലങ്ങളൊക്കെ നാളെ ഇങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ളതാണ് ഉദ്ദേശം. ഇപ്പോൾ ഒരു സമയം ഏകദേശം ഒരു 7 മണിയുണ്ട്. നൈസ് അറ്റ്മോസ്ഫിയറാണ്. ഈ മൂന്നാറിൽ നിന്ന് നേരെ കല്ലാറ് കൂടി മാങ്കുളം പോകുന്നതിനേക്കാൾ നൈസായിട്ടുള്ള റോഡാണ് മൂന്നാർ ടൗണിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി കയറി പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ. അധികം വണ്ടികളൊന്നുമില്ല. ഒരു ഈവനിങ് മൂഡിലൊക്കെ വരുവാണെങ്കിൽ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ ഈ സായാഹ്ന സൂര്യനൊക്കെ ഇങ്ങനെ ഡിമ്മടിച്ച് നിൽക്കുന്ന ടൈമിൽ നല്ല തമിഴ് ആൾക്കാരുടെയൊക്കെ ഇടയിൽ കൂടെ ലയങ്ങളുടെ ഇടയിൽ കൂടെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. നല്ലൊരു റൈഡ് മൂഡാണ്. മാങ്കുളത്താണ്. മാങ്കുളം 6-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മാങ്കുളം എന്ന് പറയുമ്പോൾ നമുക്ക് ആനക്കുളം പിന്നെ മാങ്കുളം ആ ഒരു സിറ്റിയുടെ ഭാഗങ്ങളൊക്കെയാണ് മിക്കവാറും ആൾക്കാർ വന്നിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ മൂന്നാറിൽ നിന്ന് നേരെ വന്ന് മാങ്കുളത്ത് 6-ാം മൈലിൽ സ്റ്റേ ചെയ്തു. രാവിലെ എണീറ്റ് ഒരു വെള്ളച്ചാട്ടം കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത, ഇതേവരെ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ വെള്ളച്ചാട്ടം വന്നിട്ടില്ല. അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ല. ഈ ഭാഗത്തുള്ള ചില ആൾക്കാരും പിന്നെ റിസോർട്ടുകളിൽ താമസിക്കാൻ വരുന്ന ചില ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുമാണ് ഈ ഒരു വാട്ടർഫാൾ ഇവിടെയുള്ള റിസോർട്ട് ആൾക്കാർ കാണിച്ചു കൊടുത്തുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് നേരെ പോയിട്ട് ആ വാട്ടർഫാളാണ് എടുക്കാൻ പോകുന്നത്. ഈ കാണുന്നത് നല്ല തണ്ണിയാറാണ്. മാങ്കുളത്തിൻ്റെ ഈ മുകൾ ഭാഗത്തെ മലനിരകളിൽ നിന്ന് വരുന്ന നല്ല ശുദ്ധമായ വെള്ളമാണ് ഈ വരുന്നത്. നല്ല കാട്ടരുവിയാണ്. ചില സമയങ്ങളിൽ ഇവൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ഇവിടെ ഒരു 3-4 പാലമൊക്കെ ഈ ലാസ്റ്റ് നമ്മുടെ ഈ മഴക്കാലത്ത് പോയിട്ടുണ്ട്. ഭയങ്കര വെള്ളമായിരുന്നു. ഈ നമ്മൾ നിൽക്കുന്ന പാലത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളം പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചില മാങ്കുളം വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ട്രാവൽ ഓൺ സ്മോറിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ടോടിയാണ്. ഇവിടെ മാത്രം കിട്ടുന്ന സാധനമാണ്. ഒരു കാട്ടു സാധനമാണ്. അപ്പോൾ പേര് വെളിപ്പെടുത്താൻ സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്, വെളിപ്പെടുത്തുന്നില്ല. നൈസ് സാധനമാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇത് കിട്ടത്തേ ഇല്ല. ഉച്ചയ്ക്ക് ഫുഡൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡെന്ന് പറയുന്നത്. കുറച്ച് ഓറഞ്ച് കഴിച്ചു. ഇവിടെ ഉണ്ടാക്കുന്ന നാടൻ ഓറഞ്ച്. പിന്നെ ഉപ്പിലിട്ട മാങ്ങയാണ്. ഇവിടെ ഒരു കടയുണ്ട്, ഒരു വീടിനോട് ചേർന്നിട്ടുള്ളൊരു കടയാണ്.
അപ്പോൾ ആ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള മാങ്ങയൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് മുമ്പേ ഒരു പാനിയും കഴിച്ചില്ലേ, ആ പാനിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോകണം. അത് ആക്ച്വലി ഒരു കള്ളെന്ന് ഒരു ആൽക്കഹോൾ എന്ന് പറയാനൊന്നും പറ്റില്ല കേട്ടോ. അത് സത്യത്തിൽ ഒരു ഔഷധമാണ്. യൂറിൻ ഇൻഫെക്ഷൻ പോലുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഔഷധമാണത്. ഇവിടെ നേരെ നമ്മൾ പോകുന്നത് വാട്ടർഫാളിലേക്കാണ്. വാട്ടർഫാളിൻ്റെ പേരെന്ന് പറയുന്നത് 33 വാട്ടർഫാൾ എന്നാണ്, 33 വെള്ളച്ചാട്ടം. 33 പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിന് പറഞ്ഞ പേര് 33 ആണ്. 33 എന്നുള്ള ഒരു പേര് വരാൻ ഇപ്പോൾ കാടിൻ്റെ അടുത്തുള്ള ഏരിയാസിനൊക്കെ ഇപ്പോൾ 1000 ഏക്കർ അങ്ങനെ പല പല പേരുണ്ടല്ലോ. അത് ആ സർവേ നമ്പറാണ്. ആ സർവേ നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. ഈ ഒരു പ്രദേശത്തിന് പറഞ്ഞ പേര് 33 എന്നാണ്. 33-ലുള്ള വെള്ളച്ചാട്ടം, 33-ലെ വെള്ളച്ചാട്ടം, 33 വെള്ളച്ചാട്ടം. മാങ്കുളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മൈൽ വരാം. 6 മൈൽ വന്നിട്ട് നേരെ 33 വാട്ടർഫാൾ പോകാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നടന്നു പോകാം. ഒരു 3 കിലോമീറ്റർ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ 33 വാട്ടർഫാളിൻ്റെ അടുത്തെത്താൻ പറ്റും. അതല്ലെങ്കിൽ താഴെ ഓഫ് റോഡ് വണ്ടികളുണ്ട്, ജീപ്പുകളുണ്ട്. ജീപ്പുകളുടെ സർവീസ് നമുക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഓഫ് റോഡ് റൈഡ് ബൈക്കുകൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഹിമാലയം പോലുള്ള ബൈക്കുകൾ, എക്സ്പൾസ് അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു നൈസ് എക്സ്പീരിയൻസ് ആയിരിക്കും. രണ്ട് ദിവസമായിട്ട് മാങ്കുളത്താണ് സ്റ്റേ. ഇന്നിപ്പോൾ രാവിലെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ലതണ്ണിയാറ് കഴിഞ്ഞ പ്രളയകാലത്ത് കാണിച്ചു വെച്ചിട്ടുള്ള ചില വികൃതികളാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ലേ ലഡാക്ക് ഫീലാണ്. ഒരു ശിവാലിക് മൗണ്ടൻസ് ഒക്കെ നിൽക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ചുറ്റിലും മലകൾക്കിടയിൽ ചെറിയൊരു റോഡ്, ആ റോഡിൽ നിന്ന് ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഇങ്ങനെ ഉണ്ടായേക്കുവാണ്. അപ്പോൾ നമ്മൾ 6 മൈൽ ഭാഗത്തേക്ക് ഏതാണ്ടൊരു 40-50 കുടുംബങ്ങളുണ്ട്. പക്ഷെ അവരുടെ ഒരൊറ്റ സഞ്ചാരമാർഗ്ഗമാണിത്. കഴിഞ്ഞൊരു മാസങ്ങളായിട്ട് ഈ റോഡിങ്ങനെ കടന്നിട്ടും ഇതേവരെ നേരെയാക്കാൻ സാധിച്ചിട്ടില്ല ഇതിൻ്റെ ചുമതലപ്പെട്ട ആൾക്കാർക്ക്. എന്തായാലും ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഫീൽ, ഈ ഒരു ഓഫ് റോഡിൻ്റെ ഒരു ഫീൽ ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. ഒരു ഹിമാലയൻ സെറ്റപ്പാണ് ഒന്ന് പോവുകയാണെങ്കിൽ. ആ ടൈപ്പ് ഒരു വണ്ടിയും കൂടെയാണ് നമ്മൾ റൈഡ് ചെയ്യുന്നതെങ്കിൽ ഒരു അഡ്വഞ്ചർ ഫീൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. നമ്മുടെ 33 വാട്ടർഫാൾ, മാങ്കുളത്തെ വാട്ടർഫാളും മാങ്കുളത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പക്ക സപ്പോർട്ടായിരിക്കും. അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.